ഇന്നിപ്പോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? നെല്ലിക്ക കറപ്പിക്കാൻ പോവാ. നെല്ലിക്ക കറപ്പിക്കുന്നതിന് കുറച്ച് കാന്താരി മുളക്, വെളുത്തുള്ളി, ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് കരിവേപ്പില ഇട്ടിട്ട് അടുപ്പേ വെക്കാൻ പോവാ. മുളകുണ്ട്, മുളക് പൊടി പിന്നെയല്ലേ ഇതിന്റെ അകത്ത് മുളകുണ്ടോ? കാന്താരി മുളക് ഇട്ടു, കാന്താരി മുളക് ഇട്ട് കരിവേപ്പില ഇട്ടു, ഉപ്പൊഴിച്ചു, തീയ വെക്കാൻ പോകും. ഇന്നലെ വേവിച്ചതാണല്ലേ കുറച്ച്? ഇന്നലെ വേവിച്ച് വെച്ചതാണ്. ഇന്നലെ വേവിച്ച് വെച്ചു, തിളച്ചതിന് ശേഷം നമ്മള് മാറ്റി വെച്ചിട്ട് ഒന്നുകൂടെ വേവിക്കാൻ പോവാ അല്ലേ? വേവിക്കാൻ പോവാ. ഓൾറെഡി കുറച്ച് വെന്തിട്ടുണ്ട്. കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് ദിവസം എടുത്ത് ഉണ്ടാക്കേണ്ട ഒന്നാണ് അല്ലേ? അന്നേരം ഒന്നും പറ്റിയല്ല, ഒരാഴ്ചയൊന്നും വേണം ഇത് കറി കൂടണമെങ്കിൽ. നെല്ലിക്ക കറപ്പിച്ചു. നെല്ലിക്ക കറപ്പിച്ചത് ഇതിപ്പോ നമ്മൾ ചൂടാക്കുകയാണ്. ഇപ്പം അടുപ്പേ വെച്ചു. അടുപ്പേ വെച്ചിട്ട് തിളച്ചു വരുമ്പോ ഇന്നലെ വേവിച്ച് കുറച്ച് ഞാൻ വെച്ചതാണ്. അത് ഇനി ഒന്നുകൂടെ ആക്കിയിട്ട് കടുക്, ഉലുവ, മുളക് വറുത്ത് പൊടിച്ച് വെക്കുക. വറുത്ത് പൊടിച്ച് വെച്ചിട്ട് നെല്ലിക്ക ആദ്യമേ അത് കടുക്, ഉലുവ, മുളകൊക്കെ ഒരേപോലെ ചേർത്തിട്ടാ? എത്ര അളവില് വേണ്ടി വരും? അതിപ്പോ ഒരു കിലോ നെല്ലിക്കായിക്ക് ഒരു 2 കിലോ നെല്ലിക്കായിക്ക് 100 കടുക്, 100 ഉലുവ, മുളക് പൊടി 100. അത് നെല്ലിക്ക അപ്പം വെന്ത് കഴിയുമ്പോ ഈ സാധനം വറുത്ത് പൊടിക്കണം കേട്ടോ. വറുത്ത് പൊടിച്ചിട്ട് ഇതിന്റെ അകത്തോട്ട് മേലെ ഇടാൻ പോവാ. കുറച്ച് വെന്ത് തുടങ്ങുന്നു. നെല്ലിക്ക വെന്തോ? വെന്നു. ഓക്കെ, അത് കുറച്ച് വെന്ത് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇതെന്താ സംഭവം? നെല്ലിക്കകത്ത് ഇടാൻ മുളക്, ഉലുവ, കടുക് എല്ലാം കൂടെ വറുത്ത് പൊടിച്ചതാണിത്. വറുത്ത് പൊടിക്കണം. അത് നെല്ലിക്കയുടെ മേലെ ഇടട്ടെ. മേലെ ഇട്ടിട്ട് കുടയണം. കുടഞ്ഞിട്ട് മേലെ ഇട്ട് പൊടി അടിയിലോട്ട് വരണം. കുടയുവാണേ. പൊടി അടിയിലേക്ക് വന്നിട്ട് നെല്ലിക്ക മുകളിൽ വരണം അല്ലേ? നെല്ലിക്ക വരണം. എന്നിട്ട് ആ കുടഞ്ഞത് മേലെ വരുമ്പോ ആ ബാക്കിയുള്ള പൊടിയും കൂടെ ഇതിലോട്ട് ഇടുക. പടിയും നേരെ എല്ലാം ഈ പൊടിയായി. ഇനി പൊടിയായതുകൊണ്ട് ഇല മൂടിക്കെട്ടാൻ പോവുക. ഇല വെച്ചിട്ട് മൂടി കെട്ടണം. ഇല വെച്ചിട്ട് നല്ല മൂടി ഒരു ചാക്കുനൂലോ എല്ലാം ഇട്ട് കെട്ടുക. കെട്ടിയിട്ട് തീ കെടുത്തുക. കെട്ടിയോ? അത് കെട്ടി വെച്ചു. ഇനി കെട്ടി വെച്ചിട്ട് നാളെ ഇത് ഒന്നുകൂടെ കുടയുക. നാളെ തിളപ്പിക്കണം എടുത്തിട്ട്. ഒന്ന് പയ്യെ ചൂടാക്കണം. തിളപ്പിക്കാൻ ഇല്ലല്ലോ വെള്ളം. എന്നിട്ട് നാളെ ഒന്നുകൂടെ അങ്ങോട്ട് കുടഞ്ഞു വെക്കുക. നല്ലപോലെ ഇലയിട്ട് മുടി കെട്ടി വെക്കുക. 2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ഇങ്ങനെ കുടഞ്ഞിട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് ശകലം മുളക് പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഇത് ഇച്ചിരി എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് വരത്തിയിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാം. എത്ര നാളെന്ന് പറഞ്ഞാൽ ഒരു 6 മാസം ഇരിക്കും. ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ച് സൂക്ഷിച്ചാൽ മതി. ഇതിനിപ്പോ നാളെ നമുക്ക് ഉണ്ടാക്കാം അല്ലേ? നാളെ അത് കറുത്തിരിക്കുവോ നെല്ലിക്ക? ഫ്രിഡ്ജിൽ വെച്ചില്ലേ വേഗം കറക്കും. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചില്ലേ പൂത്ത് പോകും. അതാണ് സംഗതി. ഇപ്പൊ ആരും പൂത്തത് കഴിക്കുകയല്ല. പണ്ടൊക്കെ അതങ്ങനെ കഴിക്കുമായിരുന്നു. നാളെ ഒന്നുകൂടെ ചൂടാക്കിയിട്ട് കുരുമുളകും എണ്ണയും വെച്ച് ചൂടാക്കണം അല്ലേ? എണ്ണക്കകത്ത് കുരുമുളക് ഇട്ടിട്ട് എടുത്തിട്ട് ആവശ്യത്തിന് എല്ലാവർക്കും കഴിക്കാം. അപ്പൊ ഇതേപോലെ കറുത്തിരിക്കും അല്ലേ? കുറച്ച് കഴിയാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അച്ചാറൊക്കെ പോലെ അല്ലേ? നല്ല ടേസ്റ്റ് ആണ്. ഇത് എത്ര 6 മാസം നിൽക്കും അല്ലേ? 6 മാസമൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി.
അതിന് എണ്ണ ഒഴിച്ച് കുരുമുളക് പൊടിയും കൊണ്ട് ഇട്ടിട്ട് വേണം. നമ്മളിപ്പോ ഈ ചൂടാക്കി വെച്ച സാധനം നാളെ എടുക്കുമ്പോ എണ്ണയും ഒന്നുകൂടെ ചൂടാക്കിയിട്ട് എണ്ണയും കുരുമുളക് പൊടിയും വെച്ചിട്ട് ഒലത്തി എടുത്തിട്ട് വേണം. കുറച്ചുകൂടെ നല്ലതായത്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് നാളെ മുതൽ കൂട്ടാൻ തുടങ്ങാം. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു 15 ഒരു 6 മാസം വരെ ഇരിക്കും. ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ചോറിന്റെ കൂടെ കഴിക്കാൻ. ചോറിന്റെ കൂടെ. ഓക്കെ.